ഫാദേഴ്സ് ഡേ. അതുമായി ബന്ധപ്പെട്ട ഒരു കവിത അവതരിപ്പിക്കുകയാണ്. ആ കവിതയുടെ ഇൻട്രൊഡക്ഷൻ ഇൻ ഇംഗ്ലീഷ്. Like mother, father also has an important role in our life. In the Bible, we can find many fathers with the golden characters, like Abraham, Joseph, and many. Fathers ignored his many passions and pleasure and worked hard for the betterment of his children. Children must give love, respect, care, and proper attention to their father during his weakness and old age. This kind of attitude is a real blessing in our life. Even though father faces many problems and difficulties, he hides them in his mind and tries to show a courageous, smiling face to his children. We are showing respect to the fathers through this poem. I wish all the fathers a very happy Father's Day. Introduction in Malayalam. ആധുനിക യുഗത്തിൽ പുതിയ തലമുറ മാതാപിതാക്കൾക്ക് വേണ്ട വിധത്തിൽ പ്രാധാന്യത കൊടുക്കുന്നുണ്ടോ എന്ന കാര്യം സംശയമാണ്. സ്വന്തം സുഖങ്ങളും ആവശ്യങ്ങളും ത്യജിച്ച് മക്കളുടെ നല്ല ഭാവിക്ക് വേണ്ടി അധ്വാനിക്കുന്ന നല്ല മാതാപിതാക്കളാണ് നമുക്കുള്ളത്. കുടുംബത്തിൽ അച്ഛനും അമ്മയ്ക്കുമുള്ള പ്രാധാന്യത വളരെ വലുതാണ്. അച്ഛൻ്റെ കടമകൾ അമ്മയ്ക്കോ അമ്മയുടെ കടമകൾ അച്ഛനോ നിർവഹിക്കാൻ പരിമിതികളുണ്ട്. ആരും ആരുടെയും പൂരകങ്ങൾ അല്ല. അച്ഛൻ മാത്രമുള്ള അമ്മ മാത്രമുള്ള കുടുംബങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ധാരാളമുണ്ട്. മക്കളുടെ ശാരീരികവും മാനസികവും ആത്മീയവുമായ വളർച്ചയ്ക്ക് മാതാവും പിതാവും മക്കളോടൊപ്പം ഉണ്ടാവേണ്ടതാണ്. ബാല്യത്തിൽ കാലിടറുമ്പോൾ കൈകളിൽ പിടിക്കുന്ന അച്ഛനെ മറക്കാനാവില്ല. നല്ല പാഠങ്ങൾ പഠിപ്പിച്ചു തരുന്ന പിതാവ് ഒരു നല്ല ഗുരുവാണ്, വഴികാട്ടിയാണ്. പിതാവിൻ്റെ വാർദ്ധക്യത്തിലും ബലഹീനതയിലും ആവശ്യമായ സഹായം ചെയ്യുന്നതിൽ മടി കാണിക്കരുത്. അതൊരു അനുഗ്രഹമാണ്. അങ്ങനെ മക്കളെ വീടിനും സമൂഹത്തിനും കൊള്ളാവുന്നവരായി വളർത്താൻ ശ്രമിക്കുന്ന പിതാക്കന്മാരോടുള്ള നന്ദിയും കടപ്പാടും ഉപരിയായി ആദരവും ഈ കവിതയിലൂടെ പ്രകടിപ്പിക്കുകയാണ്. കവിതയുടെ പേര് എൻ്റെ അച്ഛനെയാണ് എനിക്ക് ഇഷ്ടം. മനസ്സിൽ കനൽ കത്തിയെരിയുമ്പോഴും തളരാതെ ഞങ്ങളെ തണുപ്പിക്കാൻ ശ്രമിക്കുന്ന അച്ഛൻ, ആത്മവിശ്വാസത്തിൻ തണലിൽ ഞങ്ങളെ നടത്തുന്ന എൻ്റെ അച്ഛനെയാണ് എനിക്കിഷ്ടം. എന്നിലെ എന്നെ വളർത്താൻ ശ്രമിക്കുന്ന, എന്നും ഞങ്ങൾക്ക് ആശ്വാസമായി ആവേശമായി തണലായി അത്താണിയായി നിൽക്കുന്ന എൻ്റെ അച്ഛനെയാണ് എനിക്കിഷ്ടം. കാർമേഘ പടലങ്ങൾ നിറഞ്ഞ തൻ ജീവിതത്തിലും ഞങ്ങളിൽ പ്രകാശം പരത്താൻ ശ്രമിക്കുന്ന അച്ഛൻ, എല്ലാം ഉള്ളിലൊതുക്കി ഊർജ്ജസ്വലനാകാൻ ശ്രമിക്കുന്ന എൻ്റെ അച്ഛനെയാണ് എനിക്കിഷ്ടം. ഞങ്ങൾക്ക് നല്ലത് വരാൻ നല്ലതുപോലെ പ്രാർത്ഥിക്കുന്ന, ത്യാഗവും സ്നേഹവും കരുതലും നിറഞ്ഞ ജീവിതശൈലിയെ നിശബ്ദമായി പുണരുന്ന എൻ്റെ അച്ഛനെയാണ് എനിക്കിഷ്ടം. ബൈ തോമസ് ജോൺ, പകലോമറ്റം കുഴികണ്ടത്തിൽ, ന്യൂയോർക്ക്.